ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ടു ജിസാസ് ക്രിയേഷൻസ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഹോം റെമഡിയാണ്. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് എന്തായാലും പരീക്ഷിച്ച് നോക്കിയത് വിജയിക്കുന്ന ഒരു മരുന്ന് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. ഞാൻ മോൾക്കൊക്കെ കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കഫക്കെട്ട് ഉണ്ടാകുന്ന സമയത്ത് ഈ രാത്രിയിൽ ഉറങ്ങാതെ ചുമച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയൊക്കെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ ഒരു മരുന്ന് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് കുറവ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ മോൾക്ക് കൊടുത്തിട്ട് അങ്ങനെ സുഖമായിട്ട് ഉറങ്ങിപ്പോയ ദിവസങ്ങളിൽ, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 പച്ചമഞ്ഞളിൻ്റെ കഷ്ണം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെക്കുക. അതുപോലെ ഒരു 4 ചെറിയ ഉള്ളി, അതും കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ട് ഉള്ളത്. പിന്നെ ഇഞ്ചിയാണ്. ഇഞ്ചി കുട്ടികൾക്കാവുമ്പോൾ നമ്മൾ കുറച്ച് ചേർത്താൽ മതി. ഇനി തീരെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇഞ്ചി ചേർക്കാതെയും ചെയ്യാം. പിന്നെ തേന്. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പച്ചമഞ്ഞൾ, ഇഞ്ചി, ചെറിയുള്ളി ഇത് 3 കൂടെ അരിച്ചെടുത്തിട്ട് വരാം. ഇത് 3 കൂടെ അരിച്ചെടുത്ത നീരാണ് ഇത് ഈ പാത്രത്തിലുള്ളത്. ഇത് നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല, കുറച്ച് വെള്ളം ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് തേനൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ തേനൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ തേൻ അതിലേക്ക് അലിഞ്ഞ് ചേരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് 1 സ്പൂണോ 2 സ്പൂണോ കുട്ടികൾക്ക് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, അവർക്ക് കുടിക്കാൻ പറ്റുന്ന ചൂടുവെള്ളം അതിൻ്റെ മേലെ കൊടുത്തു കഴിഞ്ഞാൽ രാത്രിയിലുണ്ടാവുന്ന ചുമയൊക്കെ, ഡ്രൈ കഫ് ആണെങ്കിലും അത് പെട്ടെന്ന് കുറഞ്ഞു വരും. പിന്നെ രാവിലെ ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു നീര് ഓരോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശായിട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്താൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.